ബംഗാളിലെ തോൽവിയുടെ പേരിൽ സീതാറാം യെച്ചൂരിക്കെതിരെ സിപിഎം പോളിറ്റ് ബ്യൂറോ യോഗത്തിൽ രൂക്ഷ വിമർശനം. കേന്ദ്ര കമ്മിറ്റിയുടെ തീരുമാനത്തെ മറികടന്നാണ് കോൺഗ്രസുമായി സഖ്യമുണ്ടാക്കിയത് എന്ന് വിമർശനമുയർന്നു. വി എസ് അച്യുതാനന്ദന് എന്തു പദവി നൽകണം എന്ന കാര്യവും പോളിറ്റ് ബ്യൂറോ ചർച്ച ചെയ്യും. ബംഗാളുമടക്കം അഞ്ച് സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് ഫലം വിലയിരുത്തലാണ് രണ്ടു ദിവസത്തെ പോളിറ്റ് ബ്യൂറോ യോഗത്തിൽ പ്രധാനമായി നടക്കുന്നത്. കോൺഗ്രസുമായി സഖ്യമുണ്ടാക്കിയ ബംഗാൾ ഘടകത്തെ പിന്തുണച്ചതിന്റെ പേരിൽ രൂക്ഷ വിമർശനമാണ് ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിക്കെതിരെ ഉയരുന്നത്. സിപിഎം മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടതും കോൺഗ്രസിന്റെ ശക്തി വർദ്ധിച്ചതും തെറ്റായ രാഷ്ട്രീയ സമീപനം കൊണ്ടാണെന്ന് യെച്ചൂരിയെ എതിർക്കുന്നവർ പറയുന്നു. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേതിന് സമാനമായ രാഷ്ട്രീയ സ്ഥിതിയാണ് ബംഗാളിലേതെന്നും ജനാധിപത്യം സംരക്ഷിക്കാൻ കോൺഗ്രസുമായി സഹകരിക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂവെന്നും ബംഗാൾ ഘടകം വാദിക്കുന്നു. കേരളത്തിൽ മികച്ച വിജയം നേടാനായത് ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചതുകൊണ്ടാണെന്ന് പി ബി വിലയിരുത്തി. വി എസ് അച്യുതാനന്ദന് എന്ത് പദവി നൽകണമെന്ന കാര്യത്തിൽ നാളെയാകും പോളിറ്റ് ബ്യൂറോയിൽ ചർച്ചയുണ്ടാവുക. ക്യാബിനറ്റ് റാങ്കോടെ ഉപദേശക സമിതി അധ്യക്ഷ സ്ഥാനം, എൽ ഡി എഫ് ചെയർമാൻ സ്ഥാനം, സെക്രട്ടേറിയറ്റിൽ അംഗത്വം എന്നീ മൂന്ന് നിർദ്ദേശങ്ങൾ ഉൾപ്പെടുത്തി വി എസ് നൽകിയ കുറിപ്പ് യെച്ചൂരി പി ബിയുടെ പരിഗണനയ്ക്ക് വയ്ക്കും. ക്യാബിനറ്റ് റാങ്ക് നൽകുന്ന കാര്യത്തിൽ തർക്കമില്ലെങ്കിലും വി എസിനെ സർക്കാരിന്റെ എല്ലാ കാര്യങ്ങളിലും ഇടപെടാവുന്ന ഉപദേശക സമിതിയുടെ അധ്യക്ഷനാക്കുന്നതിനോട് പി ബിയിലെ ഭൂരിപക്ഷം പേരും യോജിക്കുന്നില്ല. ഇനി ഏതെങ്കിലും പ്രത്യേക മേഖലയുടെ ഉപദേശകനാക്കിയാൽ അത് വി എസ് സ്വീകരിക്കുമോ എന്ന ചോദ്യവും ഉയരുന്നു. ജെ സതീഷ് കുമാർ, മനോരമ ന്യൂസ്, ഡൽഹി.